ഒരു വലിയ അപകടത്തിനകത്ത് അകപ്പെട്ട് എൻ്റെ ശരീരം തളർന്ന് വല്ലാത്ത രോഗത്തിൽ ഞാൻ ഭാരപ്പെട്ടുകൊണ്ട് എൻ്റെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ വാഹനത്തിൽ ഒരു മീറ്റിങ്ങിന് കടന്നു പോയ സമയങ്ങളിൽ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചിട്ട് എൻ്റെ താടിയെല്ല് പൊട്ടി. സംസാരിക്കാൻ കഴിയാതെ, പാട്ട് പാടാൻ കഴിയാതെ, ആരാധിക്കാൻ കഴിയാതെ, പ്രാർത്ഥിക്കാൻ കഴിയാതെ, അതരം തുറക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ ഭവനത്തിൽ വിശ്രമിച്ചു കൊണ്ടിരുന്നപ്പം എൻ്റെ ഭവനത്തിനകത്തെ ഉച്ചഭാഷണിയിലൂടെ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാനിങ്ങനെ കേട്ട് വരുമ്പോൾ അതിനകത്തൊന്നൊരു പാട്ട് എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുവാനിടയായി. അതിൻ്റെ വരികൾ ഇങ്ങനെയാണ്: പറക്കശീലം വരുത്താൻ മക്കളെ, കഴുകൻ തൻ പുരമറിച്ച് വീണ്ടും കനിവ് കൊണ്ടതിൽ പറന്നു താഴെ പതിച്ചു തോന്നി പിടച്ചു വീഴാൻ തുടങ്ങും നേരം പറന്നു താണിട്ട് അതിനെ ചിറകിൽ വഹിച്ചു വീണ്ടും നടത്തും തള്ളയും. വളരെ അർത്ഥവത്തായ വരി എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുവാനിടയായി. ഞാൻ അറിയാതെ അതരത്തെ തുറന്നു. സംസാരിക്കുവാൻ കഴിയത്തില്ല, കാരണം താടിക്ക് പൊട്ടലുണ്ട്. എൻ്റെ ഒരു വശത്തോട്ട് ചെരിഞ്ഞിരുന്നിട്ട് ബെൽറ്റ് വെച്ച് കെട്ടിയിരിക്കുന്നൊരു സാഹചര്യത്തിൽ സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ എൻ്റെ ആദരത്തെ തുറന്ന് സ്തുതിച്ചു. ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്നത് പോലെ ആ പഠിപ്പിക്കുന്ന സമയങ്ങളിൽ കഴുകൻ എന്ത് ചെയ്യും? കഴുകൻ്റെ കുഞ്ഞ് ഇതിലും പതിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തള്ളക്കഴുകൻ അതിനെ റാഞ്ചിയെടുക്കും. ഈ പറഞ്ഞതുപോലെ എന്നെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നല്ലവനായ ദൈവം. എത്ര ശക്തമാറിയ ആ വരികളാണത്. എന്നെയും നിങ്ങളെയും നമ്മൾ ഓരോരുത്തരെയും കഴുകൻ തൻ്റെ കുഞ്ഞിനെ പോറ്റുന്നത് പോലെ, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്നത് പോലെ പരിപാലിക്കുന്ന നല്ല സ്നേഹം. ആ പാട്ടിൻ്റെ ഈരടികൾ നമുക്കൊന്ന് ചേർന്ന് പാടാം. മറ്റൊന്നും ചിന്തിക്കേണ്ട. ഒരുപക്ഷെ ഞങ്ങൾ വലിയ പാട്ടുകാരൊന്നും അല്ല, ഞങ്ങൾ വലിയ കീബോർഡിസ്റ്റുകാരൊന്നും അല്ല. പക്ഷേ കർത്താവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ പാടുന്നതാണ്. വിമർശിക്കാൻ പലരും വരും, ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ഈ പഴയ പാട്ട് ഹൃദയങ്ങളെ തുറന്ന്, അതരത്തെ തുറന്ന് അനുഭവങ്ങൾ കൊണ്ട് പാടുകയാണ്. അമ്മേൻ, എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാന്ത, നിൻ സന്നിധിയിൽ എന്ന് വന്നു ചേരും ഞാൻ. നിനക്കൽ ഭൂവിലെ സമസ്തമായും ആത്മക്ലേശവും എന്ന് ശലോമോൻ നിനച്ച വാസ്തവം അറിഞ്ഞ് സാധു ഞാൻ പരമസിയോൻ ഓടിപ്പോകുന്നു. എന്നോടൊപ്പം കർത്താവ് ഈ നാളുകളിൽ ഉപയോഗിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പ്രൈസൻ ഷാജിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് ഇവിടെ കൊല്ലം അഞ്ചൽ എന്ന് പറഞ്ഞ ദേശത്ത് IPCയിലാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസൻ സന്തോഷ് പാസ്റ്ററിൻ്റെ മകൻ ആൽവിൻ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളെല്ലാം ചേർന്ന് പാടിയ കർത്താവിനെ മഹത്വപ്പെടുത്താൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ ഈ പറയുന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു അനുഗ്രഹമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിത് പറഞ്ഞു തീരുമ്പോൾ ചില ഭവനത്തിനകത്ത് തീരാ രോഗികളൊക്കെ ഉണ്ടെങ്കിൽ, രോഗത്തിനകത്ത് അകപ്പെട്ടവരുണ്ടെങ്കിൽ, ഞങ്ങൾ സത്യസന്ധമായി ആത്മാർത്ഥമായ ഒരു കാര്യം വിളിച്ചു പറയാം. ഒരു പരിധി വരെ മെഡിസിനുകൾക്ക് രക്ഷിക്കാനാവത്തുള്ളൂ. ഒരു പരിധി വരെ ഇഞ്ചക്ഷനുകൾക്ക് രക്ഷിക്കാനാവത്തുള്ളൂ. സർവശക്തനായ കർത്താവ് സൗഖ്യപ്പെടുത്തിയാൽ ഒരു അസാധാരണമായ സൗഖ്യമായിരിക്കും. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് കർത്താവിൻ്റെ സൗഖ്യം അനുഭവിച്ചുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഹൃദയങ്ങളെ തുറന്ന് നമുക്ക് ആ പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. എന്നെനിക്ക് ദുഃഖം തീരുമോ പൊന്നു കാന്താനെ, സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. എന്നെനിക്ക് ദുഃഖം തീരുമോ പൊന്നു കാന്താനെ, സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. നിനക്കൽ ഭൂവിലെ സമസ്തമായി ആത്മക്ലേശവും എന്നു ശലോം. നിനക്കൽ ഭൂവിലെ സമസ്തമായി ആത്മക്ലേശവും എന്നു ശലോം. നിനച്ച വാസ്തവം അറിഞ്ഞി സാധു പരമസിയോനോടി പോകുന്നു. നിനച്ച വാസ്തവം അറിഞ്ഞി സാധു ഞാൻ പരമസിയോനോടി പോകുന്നു. എന്നെനിക്ക് ദുഃഖം തീരുമോ പൊന്നു കാന്താനെ, സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ.
എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാണാമേ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. കോഴി തൻ്റെ കുഞ്ഞു കോഴിയെ എൻ കാന്തനെ തൻ കീഴിൽ വെച്ചു പുലർത്തും മോദമാ. കോഴി തൻ്റെ കുഞ്ഞു കോഴിയെ എൻ കാന്തനെ തൻ കീഴിൽ വെച്ചു പുലർത്തും മോദമാ. ഒഴിച്ചു സകല ജീവചിന്ത കഴിച്ചു സമസ്ത പോരും അതിനായി. ഒഴിച്ചു സകല ജീവചിന്ത കഴിച്ചു സമസ്ത പോരും അതി. വഴിക്കു നിന്ന വിളിച്ചു കൂവുന്ന അതിൻ്റെ ചിറകിൽ സുഖിച്ചു വസിക്കുവാൻ. വഴിക്കു നിന്നാൽ വിളിച്ചു കൂവുന്ന അതിൻ്റെ ചിറകിൽ സുഖിച്ചു വസിക്കുവാൻ. എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാണാമേ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാണാമേ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. തനിച്ചു നടപ്പൻ ത്രാണി പോരാത്ത കുഞ്ഞിനെ തൻ വനത്തിൽ വിടുമോ വാനരൻ പ്രിയ. തനിച്ചു നടപ്പൻ ത്രാണി പോരാത്ത കുഞ്ഞിനെ തൻ വനത്തിൽ വിടുമോ വാനരൻ പ്രിയ. അനച്ച പറ്റി വസിപ്പൻ മാറും ഇതിനു വേണ്ട സമസ്ത വഴിയിൽ. അനച്ച പറ്റി വസിപ്പൻ മാറും ഇതിനു വേണ്ട സമസ്ത വഴി. തനിക്കു ലഭിച്ച കഴിവ് പോലെ കൊടുത്തു പോറ്റുന്നതിൻ്റെ തള്ളയും. തനിക്കു ലഭിച്ച കഴിവ് പോലെ കൊടുത്തു പോറ്റുന്നതിൻ്റെ തള്ളയും. എന്നെനിക്കൻ ദുഃഖം തീരുമോ കൊണ്ടു കാണാനും സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. എന്നെനിക്കൻ ദുഃഖം തീരുമോ കൊണ്ടു കാണാനും സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. പരക്കശീലം വരുത്തൻ മക്കളെ കഴുകൻ തൻ പുരമരിച്ചു വീണ്ടും കനിവു കൊണ്ടത്. പരക്കശീലം വരുത്തൻ മക്കളെ കഴുകൻ തൻ പുരമരിച്ചു വീണ്ടും കനിവു കൊണ്ടത്. പറന്നു താഴെ പതിച്ചെന്നോ നീ പിടച്ചു വീഴാൻ തുടങ്ങും നേരം. പറന്നു താഴെ പതിച്ചെന്നോ നീ പിടച്ചു വീഴാൻ തുടങ്ങും നേരം. പറന്നു താനെ കതിനെ ചിറകിൽ വഹിച്ചു വീണ്ടും നടത്തും തള്ളയും. പറന്നു താനെ കതിനെ ചിറകിൽ വഹിച്ചു വീണ്ടും നടത്തും തള്ളയും. എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. എന്നെനിക്കൻ ദുഃഖം തീരുമോ പൊന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരും ഞാൻ. വരവു നോക്കി കാത്തു നായക തവ പൊന്മുഖത്തിലെ കരുണയുള്ള കാന്തി വിലസുവാൻ. വരവു നോക്കി കാത്തു നായക തവ പൊന്മുഖത്തിലെ കരുണയുള്ള കാന്തി വിലസുവാൻ. വരുന്ന നേരം അറിഞ്ഞുകൂടാൻ അതിന് വാഞ്ച മനസ്സിൽ പൂണ്ട. വരുന്ന നേരം അറിഞ്ഞുകൂടാൻ അതിന് വാഞ്ച മനസ്സിൽ പൂണ്ട. അരികിൽ പോലും വന്നു കൂട്ടും തനിച്ചു കാൽ കളിക്കും ഞങ്ങളും. കുരുവിൽ പോലും ഉണർന്നു കൂട്ടി തനിച്ചു കാലം കഴിക്കും ഞങ്ങളും. എന്നെനിക്കൻ ദുഃഖം തീരുമോ കൊണ്ടു കാണാനും സന്നിധിയിലെന്നു വന്നു ചേരുക. എന്നെനിക്കൻ ദുഃഖം തീരുമോ കൊണ്ടു കാണാനും സന്നിധിയിലെന്നു വന്നു ചേരുക.
നിനക്കൽ ഭൂവിലെ സമസ്തമായി ആത്മക്ലേശവും എന്നു ശലോമോ. നിനക്കൽ ഭൂവിലെ സമസ്തമായി ആത്മക്ലേശവും എന്നു ശലോമോ. നിനച്ച വാസ്തവം അറിഞ്ഞി സാധു പരമസിയോ ഓടിപ്പോകുന്നു. നിനച്ച വാസ്തവം അറിഞ്ഞി സാധു ഞാൻ പരമസിയോനോടി പോകുന്നു. എന്നെനിക്കും ദുഃഖം തീരുമോ ഒന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരുന്ന. എന്നെനിക്കും ദുഃഖം തീരുമോ ഒന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരുന്ന. എന്നെനിക്കും ദുഃഖം തീരുമോ ഒന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരുന്ന. എന്നെനിക്കും ദുഃഖം തീരുമോ ഒന്നു കാണാതെ സന്നിധിയിലെന്നു വന്നു ചേരുന്ന.